പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ഏവർക്കും ദൈവരക്ഷയും സമാധാനവും നേരുന്നു. ഞാൻ ഡോക്ടർ സലീൽ ഹസൻ. ഈശ്വരൻ്റെ അനുഗ്രഹാശിസ്സുകൾ കുളിർമഴയായി പെയ്തിറങ്ങുന്ന കാരുണ്യത്തിൻ്റെ ഈ രാപ്പകലുകളിൽ ആത്മ സംസ്കരണത്തിന് ദൃഢനിശ്ചയം ചെയ്ത സകലരോടും നാം ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. ത്യാഗപൂർണമായ വ്രതാനുഷ്ഠാനം അതിൻ്റെ പരിപൂർണ വിശുദ്ധിയിൽ ആചരിക്കാനും അതിൻ്റെ സൽഫലങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മണ്ഡലങ്ങളിലും പ്രകാശിപ്പിക്കാനും നമുക്ക് സാധിക്കട്ടെ എന്നാശംസിക്കുന്നു. ആരാധനകളുടെ അകക്കാമ്പ് കാണാതെ ചൈതന്യരഹിതമായ ആചാരങ്ങളിൽ അഭിരമിക്കുന്നവർക്ക് സമൂഹത്തെയെന്നല്ല സ്വന്തത്തെ പോലും സ്വാധീനിക്കാനാവില്ല എന്നതാണ് സത്യം. വേദഗ്രന്ഥ അവതരണത്തിൻ്റെ ഒരു മാസം നീണ്ട ആഘോഷ പൊലിമ തിരിച്ചറിയാതെയും മൗലികമായ വായനയോ പഠനമോ നടക്കാതെയുമുള്ള നിർജീവമായ കാലമായി റമദാൻ ഒടുങ്ങുന്നത് ഒട്ടും ആശാസ്യമല്ല തന്നെ. ദൈവിക മാർഗദർശനത്തിൻ്റെ സംശുദ്ധിയും പ്രസക്തിയും തീവ്രമായി അഭിലഷിക്കുന്ന ഒരു കാലവും ലോകവുമാണ് നമ്മുടേത്. മാനവികതയുടെ സകല അംശങ്ങളും തേഞ്ഞുമാഞ്ഞു പോകുന്ന ഇക്കാലത്ത് സ്വഭാവ മഹിമ കൊണ്ടും പെരുമാറ്റത്തിലെ പശിമ കൊണ്ടും മികവ് കാട്ടാൻ വ്രതം വഴിതെളിക്കണം. വ്രതവേളയിൽ അതിനെ സാധൂകരിക്കാൻ പ്രത്യേക പ്രാർത്ഥനകളോ പ്രവർത്തനങ്ങളോ നിർബന്ധിതമായി നിശ്ചയിക്കപ്പെട്ടിട്ടില്ല എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. പതിവായി അനുഷ്ഠിച്ചു പോരുന്ന സൽക്കർമ്മങ്ങളെ കൂടുതൽ പൂർണ്ണതയിലും അളവിലും പരിശീലിപ്പിക്കുകയാണ് സത്യത്തിൽ വ്രതം ചെയ്യുന്നത്. ഇടവഴക്കങ്ങളിലെ അതിര് കവിച്ചിലുകളും അനുചിത ശീലങ്ങളും ഒഴിവാക്കുന്നില്ലെങ്കിൽ അന്നപാനീയങ്ങൾ ഒഴിവാക്കുന്നതിൽ അർത്ഥമില്ലെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുമുണ്ട്. വാക്കിലെയും പ്രവൃത്തിയിലെയും പൈശാചിക പ്രേരണയാലുള്ള വ്യതിചലനങ്ങളെ തടുക്കുവാനുള്ള പരിചയമായിട്ടാണ് വ്രതം വിശേഷിക്കപ്പെട്ടിട്ടുള്ളത്. പരുഷമായി സംസാരിച്ച് കയ്യേറ്റം ചെയ്യാൻ ഒരുങ്ങുന്നവനോട് ഞാൻ നോമ്പുകാരനാണെന്ന് പറയാനും ക്ഷമ കൈക്കൊള്ളാനുമാണ് വിശ്വാസികൾ ആഹ്വാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. തൊഴിലാളികളുടെ ജോലിഭാരം ലഘൂകരിച്ചും അവരെ സഹായിച്ചും ആശ്വാസം നൽകാനും നമുക്ക് കഴിയണം. ദാരിദ്ര്യത്തിൻ്റെ ദുരിതം പേരുന്നവൻ്റെ വേദനയറിയാൻ നോമ്പിനേക്കാൾ മറ്റൊരു മാർഗമില്ല തന്നെ. പ്രാർത്ഥനയിലും സാമ്പത്തിക സഹായത്തിലും ലോകമാന്യത തേടുന്നവനെ ഈ രഹസ്യകർമ്മത്തിലൂടെ സംസ്കരിക്കാനാണ് ദൈവം ഇഷ്ടപ്പെടുന്നത്. ശരിയായ ഈശ്വരസ്നേഹമുള്ളവന് മാത്രമേ മണിക്കൂറുകൾ നീണ്ട വ്രതാനുഷ്ഠാനം സാധ്യമാവുകയുള്ളൂ. വിശപ്പും ദാഹവും സഹിക്കലും ഉറക്കമൊഴിവാക്കലും തീർച്ചയായും ഒരു മഹാത്യാഗം തന്നെയാണ്. എന്നിരുന്നാലും വേദം പഠിക്കാനും നന്മയിൽ വളരാനും സാധിക്കാത്തവന് ജീവിതത്തിലെ കടുത്ത പരീക്ഷണങ്ങളെ ക്ഷമയോടെ നേരിടാനാവില്ല. വിശ്വാസി വ്രതാനുഷ്ഠാനത്തിലൂടെ ആർജിക്കുന്ന ആത്മധൈര്യമാണ് നന്മയുടെ സംസ്ഥാപനത്തിനും തിന്മയുടെ വിപാടനത്തിനും അവന് കരുത്ത് പകരുന്നത്. അകക്കണ്ണിന് പ്രകാശം നൽകുന്ന ദൈവിക സൂക്തങ്ങളുടെ നിരാകരണമാണ് മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ അതിക്രമം. കൊടും ക്രൂരതകളാൽ ലോകം ഇരുട്ടുമൂടുന്നതിൽ വേദനയുള്ളവൻ എങ്ങനെയാണ് ദൈവിക സന്ദേശത്തിനു നേരെ പുറംതിരിഞ്ഞു നിൽക്കുക? കണ്ണും കാതും ഹൃദയവും തുറന്നു വെച്ച് മഴകാത്തു നിൽക്കുന്ന വേഴാമ്പലിനെ പോലെ വിശ്വാസി ദൈവിക വെളിച്ചം സ്വാംശീകരിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധു, പിതാവോ മാതാവോ ഭാര്യയോ ഭർത്താവോ മകനോ മകളോ സഹോദരനോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്ത് ഒരു ആശുപത്രിയിലെ ICU വാർഡിലാണെന്ന് വിചാരിക്കുക. ഉറക്കമിളച്ച് അന്നപാനീയങ്ങൾ വെടിഞ്ഞ് ഉള്ളിലെ വിശേഷമറിയാൻ കാത്തിരിക്കുന്ന നേരത്ത് വാതിൽ തുറന്ന് നേഴ്സ് ഒരു പ്രിസ്ക്രിപ്ഷൻ നോട്ട് തന്ന് എത്രയും വേഗം ആ മരുന്ന് വാങ്ങിത്തരാൻ ആവശ്യപ്പെട്ടാൽ ലിഫ്റ്റ് കാത്തു നിൽക്കാതെ നമ്മുടെ ക്ഷീണവും നമ്മുടെ ശാരീരിക അവസ്ഥയും മറന്ന് വളരെ വേഗത്തിൽ കോണിപ്പടികൾ ഇറങ്ങി വന്ന് ഫാർമസിയിൽ നിന്ന് മരുന്ന് വാങ്ങി ഒരുപക്ഷേ അതിൻ്റെ വില പോലും പിന്നീട് നൽകാമെന്ന് പറഞ്ഞ് എത്ര ആവേശത്തിലാണ് നാം തിരിച്ചോടി കയറി വരിക. നമ്മുടെ ബന്ധുവിനോടുള്ള നമ്മുടെ സ്നേഹമാണ് നമ്മെ കൂടുതൽ ചലനാത്മകമാക്കുന്നത്. എന്നാൽ ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനായി വ്രതമനുഷ്ഠിക്കുന്നവൻ തൻ്റെ പതിവ് കർമ്മങ്ങളെപ്പോലും ആലസ്യത്തോടെ സമീപിക്കുന്നുവെങ്കിൽ എത്ര പ്രയാസകരമാണ്, സങ്കടകരമാണ് ഈ അവസ്ഥ എന്ന് ആലോചിക്കൂ. ദൈവത്തിൻ്റെ പേരിൽ, വ്രതാനുഷ്ഠാനത്തിൻ്റെ പേരിൽ, റമദാനിൻ്റെ പേരിൽ ഒട്ടും പ്രൊഡക്റ്റീവല്ലാത്ത, ഉൽപാദനക്ഷമമല്ലാത്ത ഒരവസ്ഥയിലേക്ക് വ്യക്തിയെന്നല്ല, കുടുംബമെന്നല്ല, ഒരു വലിയ സമൂഹം തന്നെ മാറിപ്പോകുന്നത് എത്ര വേദനയോടെയാണ് നാം നോക്കിക്കാണേണ്ടത്. കേവലമായ പട്ടിണി കൊണ്ട് സ്വർഗം ലഭിക്കുമെങ്കിൽ എത്യോപ്യയിലെയും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെയും ആഫ്രിക്കയിലെയും കോടിക്കണക്കായ മനുഷ്യരല്ലേ നമ്മുടെ മുന്നിൽ സ്വർഗത്തിൻ്റെ ക്യൂവിൽ ഉണ്ടാകേണ്ടത്?
വ്രതം നമ്മെ ആവേശപ്പെടുത്തുന്ന ചൈതന്യവത്തായ ഒരു ആരാധനയായി നാം തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ കർമ്മങ്ങൾ കൂടുതൽ സാർത്ഥകമായി തീരുക എന്നുകൂടി നാം ഓർക്കണം. ഈ ചേരുവകളാണ് നോമ്പിനെ അർത്ഥവത്താക്കുന്നത്. ഈ ചേരുവകളില്ലെങ്കിൽ റമദാൻ ഒരു കേവല ആചാരമായി വർഷം തോറും കടന്നു പോവുക തന്നെ ചെയ്യും. നമുക്ക് കൂടുതൽ ജാഗ്രതയോടെ ഈ മാസത്തെ ആചരിക്കാം. നാഥൻ തുണയ്ക്കുമാറാകട്ടെ. നന്ദി.